ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിനിതി നാമ്നേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ते श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ओम श्री गुरुभ्यो नमः. हरि ओम. श्रीमद् भगवद्गीത യഥാരൂപം അധ്യായം 3 ശ്ലോകം 23. യദീഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ദ്രിതാഃ മമ വർമാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. യദീഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ദ്രിതാഃ മമ വർമാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. വിവർത്തനം. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എൻ്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഭഗവാൻ പറഞ്ഞു. ഭാവാർത്ഥം. ആധ്യാത്മിക പുരോഗതിക്കാവശ്യമായ സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തിപ്പോരാൻ വേണ്ടി വംശപാരമ്പര്യമനുസരിച്ചുള്ള ആചാരങ്ങൾ സംസ്കാര സമ്പന്നനായ ഏതു മനുഷ്യനും വിധിക്കപ്പെട്ടിട്ടുണ്ട്. ബദ്ധരായ ജീവാത്മാക്കളെ അല്ലാതെ ശ്രീകൃഷ്ണ ഭഗവാനെ ഒരിക്കലും ബാധിക്കുന്നവയല്ല ഈ നിബന്ധനകൾ. എങ്കിലും തൻ്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി ആകയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർവോത്കൃഷ്ടമായ ആധികാരിത്വമോർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടുത്തെ പിന്തുടരും. മതപരങ്ങളായ എല്ലാ ആചാരങ്ങളെയും നല്ലൊരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ഗ്രഹത്തിലും പുറത്തും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഷ്ഠിച്ചിരുന്നുവെന്ന് ഭാഗവതത്തിൽ നിന്നറിയാം. ഹരേ കൃഷ്ണ. രാധേ രാധേ.